Amen. Greetings in Jesus' name. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. It is beautiful to worship the Lord in the beauty of his holiness. ദൈവത്തിന്റെ വിശുദ്ധിയുടെ മനോഹാരിത അറിഞ്ഞുകൊണ്ട് ദൈവത്തിനെ ആരാധിക്കുവാൻ കഴിയുന്ന വലിയൊരു സന്തോഷമാകും. Excuse my voice this morning, I've been preaching all week. എന്നോട് ക്ഷമിക്കുക, ഈ ആഴ്ച മുഴുവൻ പ്രസംഗിക്കാറുണ്ട്, ഇപ്പോൾ എന്റെ ശബ്ദത്തിന് ഇച്ചിരി ഒരു പ്രശ്നമുണ്ട്. I'm just blessed to see what God is doing in the nation. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ യേശു എന്ത് ചെയ്യുന്നു എന്നുള്ള കാണുവാൻ കഴിയുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാകും. And God has a plan for your life. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചും യേശു വളരെ വ്യക്തമായൊരു ഉദ്ദേശമുണ്ട്. This morning I want to share a message called Jesus in the boat. ഈ പ്രഭാതത്തിൽ യേശു പടകിൽ എന്നുള്ള ആ ഒരു ദൂതൻ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. Jesus in the boat. യേശു പടകിൽ. When you look in the life of Jesus, യേശുവിന്റെ ജീവിതം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, you see that Jesus was born in Bethlehem. യേശു ബെത്ലഹേമിൽ ജനിച്ചു. And then he moves from there to Nazareth. അതിനുശേഷം താൻ അവിടെ നിന്ന് നസറേത്തിലേക്ക് പോകുന്നു. And there he probably lived under his father as a carpenter for a period. അവിടെ തച്ചനായിരുന്ന തന്റെ പിതാവിന്റെ കൂട്ടത്തിൽ താൻ കുറച്ചുകാലം അവിടെ ജീവിച്ചു. There were seasons of his life where God moved him from place to place. തന്റെ ജീവിതത്തിലെ പല പല കാലങ്ങളിൽ ദൈവം തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് താൻ കൊണ്ടുപോവുകയാണ്. And then one day the Lord takes him into Egypt as he was a little boy and he comes back to Nazareth. ഒരു സമയത്താണെങ്കിലോ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി അതിനുശേഷം മടക്കി കൊണ്ടുവരികയാണ് നസറേത്തിലേക്ക്. And when Jesus came of age, യേശു പ്രായപൂർത്തിയായപ്പോൾ, the Bible says that he went and he was baptized in the river Jordan. വചനം പറയുന്നു യോർദാൻ നദിയിൽ താൻ സ്നാനപ്പെട്ടു. And after that the Bible says he moves his headquarters of ministry to Capernaum. Adine shesham parayunnathu thante susrushayude aasthanam Capernaumilekku maati enna vachanam parayunu. And the Bible says that there he began to preach the gospel of the kingdom. Vachanam parayunu avade devarajyathe sambandhichu aa suvisesham prasangikkuvanayittu thodangi. He went everywhere preaching the kingdom of God is at hand. Ee devarajyam samipichirikkunu ennulla dooda sagala idathum poi prasangikkuvan thodangi. And he moves to this city which was by the sea of Galilee. Ida Galila kadayude kadalinte adigathayirna ee pattanathilekku than maarugiyan. And on that shore of that region he meets a few fishermen. Appol ആ നദിക്കരയിൽ മുഴുവൻ കാണുവാൻ കഴിയുന്ന ചില മുക്കുവന്മാരെ മാത്രമാണ്. Those fishermen were not expecting to meet Jesus. അപ്പോൾ ആ മുക്കുവന്മാരാണെങ്കിലും അവർ യേശുവിനെ കാണുമെന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല നിൽക്കുന്നത്. Andrew was looking for the Messiah. അന്ത്രയോസ് മെസ്സിയയ്ക്ക് വേണ്ടി നോക്കി നിന്നു. Peter had no such burden. പത്രോസിനാണെങ്കിൽ അങ്ങനത്തെ യാതൊരു ഭാരവും ഇല്ലായിരുന്നു. He wants to catch some fish and he wants to go home. പത്രോസിനാണെങ്കിൽ കുറച്ച് മീൻ പിടിച്ച് എങ്ങനെയെങ്കിലും വീട്ടിൽ പോകണമെന്ന് മാത്രമേ ചിന്തയുള്ളൂ. When people come to Jesus, some people come because they're seeking God. Others come even though they have no inclination to God. ചില വ്യക്തികളാണെങ്കിൽ അവർ ക്രിസ്തുവിലേക്ക് വരുമ്പോൾ ദൈവം തന്നിരിക്കുന്ന ആ കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നാൽ, മറ്റു ചിലതാണെങ്കിലോ അങ്ങനെ യാതൊരു ചിന്തയും ഇല്ല. And so when he met these fishermen, അപ്പോൾ ഈ മുക്കുവന്മാരെ യേശു കണ്ടപ്പോൾ, the only tool that these fishermen had in their hand was a boat and a net. ഈ മുക്കുവന്മാരുടെ കയ്യിലുള്ള ആകെ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് ഒരു പടകും ഒരു വലയുമാണ്. And that's all they have. അവർക്കുള്ളത് അത്രേ മാത്രമേ. That is what brings them their food every day. അതാണ് അവർക്കുള്ള ഓരോ ദിവസത്തെയും ആഹാരം കൊണ്ടു. So Jesus looked at the fishermen and he said, follow me. അപ്പോൾ യേശു ഈ മുക്കുവന്മാരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ അനുഗമിക്കുക. It doesn't matter what background you're coming from. നിങ്ങൾ ഏത് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നു എന്നുള്ളത് വിഷയമല്ല. You have a boat and you have a net. എന്നാൽ നിങ്ങൾക്ക് ഒരു പടകുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒരു വലയുണ്ട്. Something that God has given you. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന എന്തോ ഒന്ന്. And then God calls you to come to be part of his family. അതിനുശേഷം ദൈവം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് തന്റെ കുടുംബത്തിന്റെ അംഗമാകുവാൻ. So these 3.5 years, അപ്പോൾ ഈ മൂന്നര വർഷക്കാലം, I noticed something in the Bible in their life in these 3.5 years when they were with Jesus. യേശുവിന്റെ കൂടെ ആയിരുന്ന ഈ മൂന്നര വർഷക്കാലം അവരുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഞാൻ വചനത്തിൽ നിന്ന് കാണുന്നു. That I was surprised as I studied it again and again and again and again. I saw all through those gospels that the boat came back into their life. അപ്പോൾ തുടർമാനമായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പടകിന്റെ അനുഭവം വീണ്ടും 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 അവരുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. You see that the first encounter Peter has with Jesus was on a boat. നിങ്ങൾക്ക് ആദ്യം കാണുവാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പത്രോസിന്റെ ഏറ്റവും ആദ്യത്തെ യേശുവുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത് പടകിലാണ്. So one day Jesus meets them at the boat. അപ്പോൾ ഈ മനുഷ്യനെ യേശു പടകിൽ കാണുകയാണ്. And he asked them a question and his first question was, can I have your boat? അപ്പോൾ ആദ്യത്തെ ചോദ്യം യേശു ചോദിക്കുന്നത്, എനിക്ക് നിന്റെ പടക് തരാമോ? For the average fisherman to ask him for his boat is suicide. അപ്പോൾ ഒരു സാധാരണ രീതിയിൽ ഒരു മുക്കുവനോട് അവന്റെ ബോട്ട് തരാമോ അല്ലെങ്കിൽ പടക് തരാമോ എന്ന് ചോദിക്കുന്നത് തന്നെ
അതിലും നല്ലത് അവൻ ആത്മഹത്യ ചെയ്യുന്നു. It is like Jesus coming to you and asking you for your house or your money. It'll frighten you. അപ്പോൾ ഇത് അതിതുപോലെയാണ് താരതമ്യം ചെയ്യാൻ കഴിയുന്നത്. യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങളുടെ ഭവനം തരാമോ അല്ലെങ്കിൽ നിങ്ങളുടെ ധനം തരാമോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. When the Lord comes into our life, യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, we see that Jesus begins to build our faith step by step. യേശു പടിപടിയായി നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. The Bible says in Luke 5, ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ വചനം പറയുന്നു, that one day these crowds were pressing into Jesus and he was by the sea. ee purusharam yesuvine adukilekku vandukondirunnu yesu nadikarayayirunnu and he saw two boats over there. avade rendu padagu nilkunnathu kandu. I honestly was thinking whose boats were those. appo njan yatharthathil chindikkukayirunnu aarude padagayirunnu and you know but one of those boats I know was Peter's boat. ennal orennam Petrosine aanennu enikkariyam. I'm tempted to think the other one belonged to John and James but no you can't believe you don't have to believe that. appo njan chindikkukayana allengil vishwasikkukayana mattathu yohannante യാക്കോബിന്റെ മണനല്ലോ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. And he saw them washing their nets. അപ്പോൾ അവരുടെ വല കഴുകുന്നത് അവർ മീൻപിടുത്തക്കാർ. And the Bible says that when he saw these two boats, he decided he wants to get into one of these boats. അപ്പോൾ ഈ രണ്ട് പടകുകൾ കണ്ടപ്പോൾ യേശു തീരുമാനിച്ചു ഇതിൽ ഒരെണ്ണത്തിലേക്ക് ഞാൻ കയറണം. I can imagine Jesus getting into Peter's boat and the other owner of the other boat goes into history not known. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ് യേശു പത്രോസിന്റെ പടകിലേക്ക് കയറുകയാണ് എന്നാൽ മറ്റു പടകിന്റെ ആ ഉടമസ്ഥനായ വ്യക്തി എന്തുകൊണ്ട് യേശു പത്രോസിന്റെ ആ പടകിലേക്ക് കയറി എനിക്ക് അറിയുകയില്ല. എന്തുകൊണ്ട് മറ്റേ പടകിലേക്ക് യേശു കയറിയില്ല എനിക്ക് അറിയുകയില്ല. എന്നാൽ പത്രോസ് ഞാൻ പറയട്ടെ പത്രോസ് എന്റെ ജീവിതത്തിന്റെ അവസാനം പറഞ്ഞിരിക്കാം. Through many dangers, toils and snares. ഒരുപാട് വലിയ ആപത്തിലൂടെ പ്രശ്നങ്ങളിലൂടെ കഷ്ടതയിലൂടെ കടന്നു പോയപ്പോൾ I have already come. ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. But one thing I can tell you. എന്നാൽ ഒരു കാര്യം എനിക്ക് പറയാൻ കഴിയും. I've seen pain in my life. എന്റെ ജീവിതത്തിൽ ഞാൻ വേദന കണ്ടിരിക്കുന്നു. I've seen problems in my life. എന്റെ ജീവിതത്തിൽ ഞാൻ കഷ്ടതകൾ കണ്ടിരിക്കുന്നു. At the end of his life he was crucified upside down. തന്റെ ജീവിതത്തിന്റെ അവസാനം താൻ തലകീഴായി താൻ ക്രൂശിക്കപ്പെട്ടു. But I can tell you one thing. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. But I've looked back on that day. ആ ദിവസത്തെക്കുറിച്ച് താൻ തിരിഞ്ഞു നോക്കുമ്പോൾ and he would have said. താൻ പറഞ്ഞിരിക്കാം. I'm glad he asked me for my boat. എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട് യേശു എന്റെ പടക് ചോദിച്ചതിനാൽ. Hallelujah. Hallelujah. How many of you this morning are glad that he's in your boat? എത്ര പേർക്ക് ഇന്ന് സന്തോഷമുണ്ട് ഈ പ്രഭാതത്തിൽ യേശു എന്റെ പടകിലുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഓർത്ത്. Peter would have said I'm just glad he came into my boat. പത്രോസ് പറയുകയാണ് എനിക്ക് വലിയ സന്തോഷമുണ്ട് യേശു എന്റെ പടകിലുണ്ടല്ലോ. Getting into one of those boats which was Simon's boat. അപ്പോൾ അത് ശിമോന്റേതായിട്ടുള്ള പടകാണ് അതിലൊന്ന്. He saw Simon was busy with his nets. അപ്പോൾ യേശു കാണുകയാണ് ശിമോൻ തന്റെ വലയെല്ലാം കൊണ്ട് ഭയങ്കര തിരക്കാണ്. It's okay Peter you just keep washing your net. അപ്പോൾ പത്രോസ് ഇങ്ങനെ അതെല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. You see Jesus never asked him to come into full time ministry. യേശു ഒരിക്കലും തന്നോട് പൂർണ്ണസമയ വേലയിലേക്കൊന്നും വരാൻ പറഞ്ഞില്ല. He just said, "Can I just use your boat?" യേശു ഇത്ര ചോദിച്ചുള്ളൂ നിന്റെ പടക് എനിക്ക് തരാമോ. If Jesus asked you to come into full time, യേശു പൂർണ്ണസമയ വേലയിലേക്ക് വരാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇറക്കി വിട്ടേനെ അവിടുത്തെ. Because he would have said you don't know what's going on in my life. അപ്പോൾ പറഞ്ഞേനെ പത്രോസ് എൻ്റെ ജീവിതത്തിൽ എന്താണെന്ന് തനിക്ക് അറിയുകയില്ലല്ലോ. I fished all night we haven't got 1 rupee worth of stuff. ഞങ്ങൾ രാത്രി മുഴുവൻ ഞങ്ങൾ മീൻ പിടിക്കാൻ ശ്രമിച്ചു എന്നാൽ 1 രൂപയ്ക്കുള്ള കാശ് ഇതുപോലും കിട്ടിയില്ല. ഇനി ബോട്ട് വേണം പോലും. You know suddenly it would threaten him. അപ്പോൾ വേണെങ്കിൽ ചിലപ്പോൾ തിരിച്ചങ്ങ് പേടിപ്പിച്ചേനെ. But when God works with your faith. എന്നാൽ ദൈവം യേശു നിങ്ങളുടെ വിശ്വാസത്തിൽ ചേർന്ന് പണിയുമ്പോൾ he begins to work one step at a time. യേശു പടിപടിയായി അതിനെ വളർത്തുന്നു. I can just imagine Jesus who knew the beginning from the end. അപ്പോൾ ഞാൻ ഓർക്കുകയാണ് യേശു അത് തുടക്കത്തിൽ നിന്ന് ഞാൻ ആരംഭിക്കുക എന്നുള്ളത്. He who knows the alpha and the omega, the beginning from the end. യേശുവിനെ തുടക്കത്തിൽ നിന്ന് അവസാനം അറിയുന്നല്ലോ എന്നുള്ളത്. Looking at Peter's life knows he will die upside down on a cross. അപ്പോൾ പത്രോസിന്റെ ജീവൻ നോക്കുമ്പോൾ തന്നെ അറിയാം ഇവൻ അവസാനം തലകീഴായിട്ട് ക്രൂശിക്കപ്പെടാൻ പോകുന്നു എന്ന്. Doesn't tell him all of that. എന്നാൽ അതൊന്നും ആദ്യമേ പറയുകയില്ല. He'll frighten the daylights out of him. കാരണം അത് പറഞ്ഞാൽ അപ്പ തന്നെ പേടിച്ചു പോകും. So what he looks at him and says. അതുകൊണ്ട് പത്രോസിനെ നോക്കിക്കൊണ്ട് പറയുകയാണ്. Put that boat little into the water. ഒരു പടക് ഒരു അല്പം വെള്ളത്തിലോട്ട് അങ്ങ് ഇറക്കാമോ. And Jesus wants you to start your first step of faith. യേശുവിന്റെ ആഗ്രഹം നിങ്ങളുടെ ആദ്യത്തെ ചുവട് നിങ്ങൾ അങ്ങനെ എടുക്കണം എന്ന് തന്നെയാണ്. You may not have faith to change the world. നിങ്ങൾക്ക് ഇപ്പോൾ ലോകത്തെ മാറ്റിമറിക്കാനുള്ള വിശ്വാസമൊന്നും ഇല്ലായിരിക്കാം. But you may have faith to push your boat out little into the water. എന്നാൽ ചിലപ്പോൾ ആ പടക് ഒരു അല്പം വെള്ളത്തിലേക്ക് ഇറക്കാനുള്ള വിശ്വാസമായിരിക്കാം ഇന്ന് നിങ്ങൾക്കുള്ളത്. And there Jesus taught the people. അവിടെ അതിൽ നിന്നുകൊണ്ട് യേശു വ്യക്തികളെ പഠിപ്പിച്ചു. The one thing I thought about Peter was ഞാൻ പത്രോസിനെ കുറിച്ച്
കുറിച്ച് ആലോചിച്ച ഒരു കാര്യം ഇറ്റ് വാസ് എൻഷുർഡ് ദാറ്റ് ഹീ കാനോട്ട് ലീവ് ദ ബോട്ട് വിത്ത് ജീസസ് ഇൻ ദാറ്റ് ബോട്ട് നൗ അപ്പോൾ ഒരു കാര്യം തീരുമാനമായി കാരണം യേശു പടകിൽ ഉള്ളതുകൊണ്ട് യേശുവിന് അവിടുന്ന് പത്രോസിന് പോകാൻ കഴിയുകയില്ല സോ ഹീ കെപ്റ്റ് ലിസണിംഗ് ടു ദ വേർഡ് ഓഫ് ഗോഡ് അതുകൊണ്ട് ഈ ദൈവവചനം കേൾക്കേണ്ട സാഹചര്യമായിരുന്നു സം ഓഫ് us are like that നമ്മളിൽ ചിലർ അതുപോലെയാ ഓ വി ലെഫ്റ്റ് ആ പ്രീവിയസ് ലൈഫ് നമ്മുടെ ആ പഴയ ജീവിതം നമ്മൾ വിട്ടുപോയി ഇതിനകത്ത് വന്നുപോയി ഇതിനകത്തോട്ട് അങ്ങ് വന്നും പോയി എന്നീ ഞായറാഴ്ച തോറും അങ്ങ് പൊക്കോണ്ടിരിക്കുക You know, we'll keep going like that. അതുകൊണ്ട് ഞായറാഴ്ച ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് Because people will say you're unstable. എന്നാൽ ചിലപ്പോൾ വ്യക്തികൾ പറയുമായിരിക്കാം ഞാൻ സ്ഥിരതയില്ല എന്നുള്ളത് But Peter came in, Jesus came into that boat. എന്നാൽ യേശു ആ പടകിൽ വന്നു After preaching for a while. അല്പനേരം പ്രസംഗിച്ച ശേഷം After Peter heard that word. പത്രോസ് ആ വചനം കേട്ടതിനു ശേഷം I believe after Peter finished washing his net. പത്രോസ് തന്റെ വലയെല്ലാം കഴുകിയതിനു ശേഷം Jesus told him. യേശു പറഞ്ഞു Shall we go out into the deep? നമുക്ക് ആഴങ്ങളിലേക്ക് അങ്ങ് പോകാം You see when you are just folding everything away ellam madaki kettuna aa samayathu that is the time jesus wants you onna adottu ishal velathilottu irangiyalo appoana yesu parayunnathu alpa namukku angottu anga poyalo that's not a big ask of a fisherman adu oru mukkuvane sambandhichirathollam valiya oru karyamalla because every day he is in the ocean kaaranam ella divasam than nadiyil thanneyana kadalil thanneyana and they respected the bible teachers appol avaranengilo ee bible panditanmare padipikkunavare avaru bahumanikkiyum chey you respect the pastor when he says can we go a little into the water you won't say no appam പാസ്റ്ററിനെ നിങ്ങൾ ബഹുമാനിക്കുന്നെങ്കിൽ അല്പം അങ്ങോട്ട് പോകാന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ആരും നോ പറയത്തില്ല especially if he came to your boat പ്രത്യേകമായിട്ട് അദ്ദേഹം നിങ്ങളുടെ പടകിലേക്ക് വന്നെങ്കിൽ into your house നിങ്ങളുടെ ഭവനത്തിൽ വന്നെങ്കിൽ this was jesus himself ഇത് യേശു തന്നെയായിരുന്നു he was saying can you go a little deeper യേശു ചോദിക്കുകയാണ് ഒരു അല്പം ആഴത്തിലേക്ക് നമുക്ക് പോകാമോ peter goes out പത്രോസ് അങ്ങനെ പുറത്തേക്ക് പോവുകയാണ് but he says i fished all night എന്നാൽ താൻ പറയുകയാണ് ഞാൻ രാത്രി മുഴുവൻ ഞാൻ മീൻ പിടിച്ചു i have fished all night ഞാൻ രാത്രി മുഴുവൻ വലയിറക്കി peter's moment was a hopeless moment പത്രോസിന്റെ ആ സമയം എന്ന് പറയുന്നത് ഒരു പ്രത്യാശയും ഇല്ലാത്തൊരു സമയമായിരുന്നു I want you to know you're having a hopeless moment ഞാൻ നിങ്ങളോട് പറയട്ടെ അതായത് ആ സമയത്ത് ആശയില്ലാത്തൊരു സമയമായിരുന്നു but those hopeless moments don't last എന്നാൽ ആ ആശയില്ലാത്ത സമയങ്ങൾ ഒരിക്കലും നീണ്ടു നിൽക്കാറില്ല Jesus is the omega യേശു ആകുന്നു ഒമേഗ heaven and earth will pass away ആകാശവും ഭൂമിയും മാറിപോയാലും which means your hopeless moments will pass away അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രത്യാശയില്ലാത്ത ആശയില്ലാത്ത സമയങ്ങൾ മാറിപോകും he has a future for your life യേശുവിന് നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ചൊരു പദ്ധതി ഉണ്ട് He has a plan for your life. യേശുവിന് നിങ്ങളെ സംബന്ധിച്ചൊരു വ്യക്തമായ പദ്ധതി ഉണ്ട് I have had hopeless moments. എന്റെ ജീവിതത്തിലും ആശയില്ലാത്ത സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട് Not one, many. ഒന്നല്ല അനേകം There are times I've despaired of life itself. എനിക്ക് ജീവിക്കണ്ട എന്ന ആഗ്രഹം തോന്നിയ സമയം തന്നെ ഉണ്ട് There are times I've told myself I don't want to live beyond today. എനിക്ക് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനിയൊരു ദിവസം കാണണ്ട എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ സമയങ്ങളുണ്ട് But I can tell you today. എന്നാൽ ഇന്ന് എനിക്ക് പറയുവാൻ കഴിയും When Jesus came in my life. യേശു എന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ He walked into my life on that day. യേശു ആ ദിവസം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. When I got baptized in the Holy Spirit. ഞാൻ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെട്ടപ്പോൾ. Few days after my salvation. എൻ്റെ രക്ഷയുടെ അല്പദിവസത്തിനു ശേഷം. And he asked me a question. യേശു എന്നോട് ചോദ്യം ചോദിച്ചു. Can I have your boat? നിന്റെ പടക് എനിക്ക് നൽകാമോ? Can I have your boat? നിന്റെ പടക് എനിക്ക് നൽകാമോ? What is it that you have in your hand? ഇന്ന് നിങ്ങളുടെ കരങ്ങളിൽ ഉള്ളത് എന്താണ്? I want to tell you something you don't have to fear what Jesus asked. നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട യേശു എന്നോട് എന്ത് ചോദിക്കുമെന്നുള്ളത് ഞാൻ പറയട്ടെ. Because he will make something beautiful out of that കാരണം നിങ്ങളുടെ കയ്യിൽ ഉള്ളത് വെച്ച് യേശു എന്തോ ഒന്ന് മനോഹരമായി ചെയ്യും So Peter said father I had Jesus I fished all night I caught nothing അപ്പോൾ പത്രോസ് പറയുകയാണ് എനിക്ക് യജമാനെ എനിക്ക് രാത്രി മുഴുവൻ വലയിറക്കി എനിക്ക് ഒന്നും ലഭിച്ചില്ല Jesus was challenging him to go for it one more time എന്നാൽ യേശു ആണെങ്കിലോ ഒരിക്കൽ കൂടി നീ അതിനെ പരിശ്രമിക്കുക എന്നുള്ളതിനെ പ്രത്യേകമായി താൽപര്യപ്പെടുത്തുകയാണ് I believe our God is a God of another chance ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ദൈവം എന്ന് പറയുന്നത് മറ്റൊരു അവസരത്തിന്റെയും കൂടെ ദൈവമാകുന്നു If you have failed you backslidden നിങ്ങൾ പരാജയപ്പെട്ട നിങ്ങൾ പിന്മാറ്റത്തിലായിരിക്കുന്നുവെങ്കിൽ you are going through hell അല്ലെങ്കിൽ നിങ്ങൾ നരകത്തിന്റെ അനുഭവത്തിലൂടെ കടന്നുപോകുന്നുവെങ്കിൽ I want you to know keep going don't stop ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുക നിങ്ങൾ നിൽക്കരുത് tell your neighbor keep going don't stop അടുത്തിരിക്കുന്നവരോട് പറഞ്ഞാട്ടെ നിങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുക നിങ്ങൾ നിൽക്കരുത് hell is not a place to stop in നരകം എന്ന് പറയുന്നത് നിൽക്കേണ്ട ഒരു സ്ഥലമല്ല that's a terrible place to pull over അതൊരിക്കലും നിർത്താനായിട്ട് വലിയ രസമുള്ള ഒരു സ്ഥലമല്ല the bible says while you are passing through the valley of baca അപ്പോൾ ബാക്ക താഴ്വേലിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ എന്ന് വചനം പറയുന്നു The valley of Baca is a valley of weeping. അപ്പോൾ ബാക്കയുടേതായിട്ടുള്ള ആ താഴ്വര എന്ന് പറയുന്നത് അത് കണ്ണുനീരിന്റേതായിട്ടുള്ള താഴ്വരയാണ് Don't stop there. അവിടെ ഒരിക്കലും നിങ്ങൾ നിൽക്കരുത് That is not a place for you to stop. അത് നിങ്ങൾക്ക് തങ്ങുവാൻ പറ്റിയതായിട്ടുള്ള സ്ഥലമല്ല The Bible says the righteous when he goes through that valley. വചനം പറയുകയാണ് നീതിമാൻ അതിലൂടെ കടന്നു പോകുമ്പോൾ Even though I walk through the valley. ഞാൻ ആ താഴ്വരയിൽ കൂടെ നടന്നു പോയാലോ David didn't say I will stay in that valley. ദാവീദ് ഒരിക്കലും പറഞ്ഞില്ല ഞാൻ അവിടെ തങ്ങാൻ പോകുന്നു Even though I walk through the valley
valley of shadow of death yan adu pole aa maranathinte thaalvarilude yan kadannu poyalum I will fear no evil yan or anarthavum bayapadugilla through the valley of baca yan bakaade thaalvarilude kadannu poyalum he will make it a place of pools adu or anugrahikkappetta salamaya devam maattum so jesus said put out little into the deep appol yesu parayukayana alpam nadiyilekku aazhathilekku ee padagarakkam first jesus said can you push little from the land aadyam yesu parayukayana ee karayil ninnu alpam enirakkamo after hearing one full message appo oru mulan message kettadhine shesham faith began to grow vishwasam valaran thodangi many times when I'm feeling really down pala samayathum enikku adu oru valiya oru santosham allengil njan I feel very down njan thaazhchayil aayirikkunna oru anubhavam pole thonumbol I do one of two things njan edengilum oru kaaryam cheyyum I will take some high praise music onengil njan valiya high praise aaradhana njan nadathum and then I will put the song loud next 1 hour I'll be praising God njan adutha oru manikkur njan valiya uchathil njan ingane adittittu njan aaradhikkum high praise is a healing for hopelessness appol high praise ennu parayna uchathil aaradhikkuka ennu parayunnathu aasha illathathinu valiya oru saukhyamaanu against all hope David in hope Abraham in hope believed aasha illatha sagalathinum viruddhamayittu Abraham vishwasichu ennu vachanam parayunu Abraham came to hopelessness Abraham aanengilo than aasha illatha anubhavathil vannu Joseph had 13 years of hopelessness Joseph aanengilo 13 varsham aasha illatha anubhavamayirunnu Abraham had 99 years of hopelessness Abraham aanengilo 99th vayasu varey aasha illatha anubhavamayirunnu Sarah had 90 years of hopelessness Sarai kaanengilo 90 varshathalam aasha illatha anubhavamayirunnu David had 10 years of hopelessness in the wilderness David aanengilo maribhoomiyil 10 varsham aasha illatha anubhavamayirunnu you look John the Baptist had hopelessness in the prison Yohannan snaapan aanengilo kaaragrahathil aasha illatha anubhavamayirunnu you know but that's not a time for us to sit back and lose our faith ennal adu nammalku pinmaathathilude vanna vishwasam nashtapadanda samayamalla priyappettavare it's a time to praise the Lord ennal adu ennu parayna devathe stuthikkanda samayamaagunu lift your voice and praise the Lord for a moment now ningale shabdam uyarthi alpa samayam devathe aaradhichade praise you Jesus ningal devathe stuthikkunu you are a waymaker Jesus avadna vadigale thurakkuna devamaagunu you got a breakthrough Jesus karthavu vidudal nalguna devamaagunu we praise you Jesus ningal avade stuthikkunu yeshuve because you are the alpha avadna alpha aagunu and you are the omega avadna omega ayum aagunu hallelujah hallelujah he is the glory and the lifter of your head yeshu aagunu ningalde thejas ningalde thalaye uyarthunavanum the other thing I do മറ്റൊരു കാര്യം ഞാൻ ചെയ്യുന്നത് is I can find a good nice message pumped up preaching message and I listen to it on the YouTube or something എന്റെ ആത്മാവിനെ ബലപ്പെടുത്തുന്നതായിട്ടുള്ള നല്ല ഒരു മെസ്സേജ് ഞാൻ കണ്ടുപിടിച്ച് അത് ഞാൻ YouTube ൽ ഞാൻ കേൾക്കും I have learned to listen to happy people ഞാൻ തീരുമാനമെടുത്ത ഒരു കാര്യമാണ് നല്ല സന്തോഷത്തോടെ ആയിരിക്കുന്ന ആൾക്കാരെ ഞാൻ ശ്രദ്ധിക്കും എന്നുള്ളത് When you feel depressed do not speak to another depressed person നിങ്ങൾ വിഷാദത്തിലായിരിക്കുമ്പോൾ വിഷാദത്തിലായിരിക്കുന്ന മറ്റൊരു വ്യക്തിയോട് ദയവ് ചെയ്ത് സംസാരിക്കാതിരിക്കുക Brother എങ്ങനെയുണ്ട് സഹോദരാ എങ്ങനെയായിരിക്കുന്നു ഓ ഇതൊക്കെ എന്തു പറയാനാ എന്നാ പറയാനാ You feeding off each other's depression നിങ്ങൾ അന്യോന്യം നിങ്ങളുടെ വിഷാദം പങ്കുവെക്കുകയാണ് I never speak to a like hurting person എനിക്ക് എന്നെ പോലെ തന്നെ ഞാൻ മുറിവേറ്റിരിക്കുമ്പോൾ എന്നെ പോലെ മുറിവേറ്റിരിക്കുന്ന മറ്റൊരാൾ ഞാൻ സംസാരിക്കുകയില്ല I want to speak to somebody who believes ഞാൻ വിശ്വസിക്കുന്ന ആരോടെങ്കിലുമാണ് ആ സമയത്ത് ഞാൻ സംസാരിക്കാൻ താരം Jehoshaphat was in a mess യഹോശഫാത്ത് ഒരു വലിയ കുഴപ്പത്തിലായിരുന്നു He had some armies coming against him in 2nd Chronicles 20 രണ്ട് ദിനവത്താന്തം 20ാം അധ്യായത്തിൽ തന്റെ നേരെ ചില സൈന്യങ്ങൾ വരുന്ന അനുഭവമാണ് While these armies were coming അപ്പോൾ ഈ സൈന്യങ്ങൾ തന്റെ അടുക്കലേക്ക് വരുമ്പോൾ He didn't call his friends and said ayyo nammada karyam appo tande kootare vilichu ayyo ende gathi ingane ayennu alla namu than endanu cheythu he said he asked three questions than moonu chodyangal chodichu are you not the god nee alle devam who created the heavens and the earth ee aagashathayum bhoomiyum srushtichavan secondly he said randamathayittu did you not in the past ningalku ormayundo bhoodagalathil didn't you not deliver us from all our attacks njangalde ee munpulla aa aakramanangalella njangale viduvicha devam aangaagunnallo will you not do it one more time orikkal kooda devame adu cheyagillayo ennu chodikkukayan hallelujah hallelujah will you not do that for us karthave ad orikkal kooda njangalkku vendi cheyagillayo and peter said petros ivide parayukayana at your word avudte vaakin mel at your word avudte vaakin mel we will go out into the deep njan orikkal kooda adu cheyyum your obedience will become a blessing to your entire family avudte ningalde anugraham ningalde anusaranam ennu parayunnu ningalde kudumbathine muluvan oru anugrahamayi maarum peter didn't follow his feeling that morning petros annu raavile thannadayittulla thonnaline alle anugamichathu he followed the word of the lord ennal devathinte vachanathayana than anusarichathu and they caught such a big catch of fish avarku oru valiya perutha meen kootam labichu the net was broken
breaking. And he saw that, he was thinking, imagine how much money he can buy his wife a new dress now. But he found that the net was so full that, Lord, if he takes it like this, the boat will sink. That's the thing I like about Jesus. He always puts us in a team. എപ്പോഴും യേശു നമ്മളെ ഒരു സംഘം ചേർന്ന് പ്രവർത്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. നമ്മൾ ഒറ്റയ്ക്ക് അത് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വല കീറും. God wants us to work with other people. ദൈവത്തിന്റെ ആഗ്രഹം നാം ഒന്നിച്ച് വ്യക്തികളോട് ചേർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. Now this time Peter's obedience. എന്നാൽ ഈ സമയത്ത് പത്രോസിന്റെ അനുസരണം filled James and John's boat. യോഹന്നാന്റെയും യാക്കോബിന്റെയും പടകും നിറച്ചു. Until now your obedience was filling your boat. ഇതുവരെ നിങ്ങളുടെ അനുസരണം നിങ്ങളുടെ പടക് മാത്രമാണ് നിറച്ചുകൊണ്ടിരുന്നത്. But now you are moving into another phase in life. എന്നാൽ നിങ്ങൾ ഇനി മുതൽ നിങ്ങൾ അടുത്ത ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ പോകുന്നു. നിങ്ങളുടെ ആ അനുസരണം എന്ന് പറയാൻ നിങ്ങളുടെ അയൽവക്കക്കാരന്റെ പടവും കൂടെ നിങ്ങൾ നടക്കാൻ പോകുന്നു. ഇന്നലെ ഞങ്ങളുടെ ഡിസൈപ്പിൾഷിപ്പ് സ്കൂളിന്റെ വേറൊരു ദേശത്ത് വേറൊരു രാജ്യത്ത് അതിന്റെ ഗ്രാജുവേഷൻ സർവീസിലായിരുന്നു. അപ്പോൾ ആ സർവീസിന് ശേഷം അവിടുത്തെ കോർഡിനേറ്റർ എന്നോട് വന്ന് ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ദൈവത്തെ അനുസരിക്കുന്നതിനായിട്ട് നന്ദി. Thank you for obeying God. ദൈവത്തെ അനുസരിക്കുന്നതിനായിട്ട് നന്ദി. It is now filling their boats. കാരണം ഇപ്പോൾ അത് അവരുടെ പടകളും നിറച്ചുകൊണ്ടിരിക്കുന്നു. Your obedience will begin to fill the boats of another generation. നിങ്ങളുടെ അനുസരണം എന്ന് പറയുന്നത് മറ്റൊരു തലമുറയുടേതായിട്ടുള്ള പടകളെ നിറയ്ക്കാൻ തുടങ്ങും. So when he filled the boats, അപ്പോൾ ഈ പടകുകൾ നിറഞ്ഞപ്പോൾ Simon Peter said, I am such a sinner. ശിമോൻ പത്രോസ് പറയുകയാണ്, അയ്യോ ഞാൻ ഒരു അരിഷ്ട മനുഷ്യൻ. Oh, you please leave me alone. എന്റെ സ്ഥലത്തിന് എന്നിൽ നിന്ന് വിട്ടുപോകണമേ എന്ന് പറയുകയാണ്. Simon Peter said, leave me alone. എന്നെ വിട്ടുപോകണമേ എന്ന് പറയുകയാണ്. Jesus at that moment looked at him and said, എന്നാൽ യേശു അവനെ നോക്കിക്കൊണ്ട് പറയുന്നു, you're asking me to leave you alone. നീ എന്നോട് പറയുന്നത് നിന്നെ വെറുതെ വിടാനാണോ? I'm going to ask you something. ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ പോകുന്നു. Because you said leave me alone. നീ എന്നെ വിട്ടുപോകാ എന്ന് പറഞ്ഞതുകൊണ്ട്. I'm asking you, follow me. ഞാൻ നിന്നോട് പറയുകയാണ്, നീ എന്നെ അനുഗമിക്കുക. Follow me and I will make you fishers of men. നീ എന്നെ അനുഗമിക്കുക, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. You saw this miracle of fish and you're asking to leave your Lord, you can't handle the blessing. അപ്പോൾ നീ ഈ മീൻ്റെതായിട്ടുള്ള ഈ അത്ഭുതം കണ്ടപ്പോഴത്തേക്കും നീ എന്നെ വിട്ടുപോകാൻ പറഞ്ഞാൽ നിനക്ക് ആ അനുഗ്രഹം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. I've got something bigger for you. എന്നാൽ അതിനേക്കാൾ എത്രയോ വലുത് ഞാൻ നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. Say it after me, he's got something bigger. എന്നോട് ചേർന്ന് പറഞ്ഞാട്ടെ, കർത്താവ് വലുത് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാട്ടെ, കർത്താവ് വലുത് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. Hallelujah. He's got something bigger than your dreamed or imagined. നിങ്ങൾ ചിന്തിച്ചതിലോ നിനച്ചതിലോ അപ്പുറമായിട്ട് ദൈവം എന്തോ വലുത് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നു. So everyone with him, the Bible says. അപ്പോൾ വചനം പറയുന്നു, അവനോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരും, James, John, everybody came, they saw and they were astonished. അപ്പോൾ യോഹന്നാനും യാക്കോബും അവരെല്ലാം വന്ന് ഇത് കണ്ട് ആശ്ചര്യപ്പെട്ടിരിക്കുന്നു. What God is going to do through your life, your neighbors will be astonished at it. ദൈവം നിങ്ങളുടെ ജീവിതത്തിലൂടെ ചെയ്യുന്നത് മറ്റുള്ളവർ നിങ്ങളുടെ അയൽവക്കക്കാർ കണ്ട് അവർ ആശ്ചര്യപ്പെടും. They will look and say, look what the Lord has done. അവർ നിങ്ങളുടെ ജീവിതത്തിൽ നോക്കിക്കൊണ്ട് അവർ പറയും, കണ്ടാലും ദൈവം തന്റെ ജീവിതത്തിൽ എത്രമാത്രം വലുത് ചെയ്തിരിക്കുന്നു. Years ago when I would go to my village. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്റെ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ, about 23 years ago when I came to serve full time in the ministry. 23 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പൂർണ്ണസമയ സുവിശേഷ വേലയിലേക്ക് വന്നപ്പോൾ, they would make fun of me. അവർ എന്നെ കണ്ട് തമാശ പറയുമായിരുന്നു, കളിയാക്കുമായിരുന്നു. Some relatives said, തലേ തുണി ഇട്ടോണ്ട് നടക്കണമല്ലോടാ നീ. കാരണം ചില ബന്ധുക്കൾ പറഞ്ഞത് ഇപ്രകാരമാണ്, നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തോണ്ട് ഞങ്ങൾ തലേ തുണിയിട്ട് നടക്കണമല്ലോ. That was not the time to listen to them. അപ്പോൾ അവരെ ശ്രദ്ധിക്കേണ്ട സമയമായിരുന്നില്ല. Because they're not speaking the word of the Lord. കാരണം അവർ ദൈവവചനമല്ല പ്രിയപ്പെട്ടവരെ സംസാരിക്കുന്നത്. That is the time to go deeper. അത് വീണ്ടും ആഴത്തിലേക്ക് പടകിറക്കേണ്ട സമയമാണ്. Come on, tell your neighbor, go deeper. അടുത്തിരിക്കുന്നവരോട് പറഞ്ഞാട്ടെ, പടക് ആഴത്തിലേക്ക് ഇറക്കുക. Go deeper. പടക് ആഴത്തിലേക്ക് ഇറക്കുക. Because when you go deeper, കാരണം നിങ്ങൾ ആഴത്തിലേക്ക് പോകുമ്പോൾ, your neighbors will get blessed. നിങ്ങളുടെ അയൽവക്കക്കാർ അനുഗ്രഹിക്കപ്പെടും. Your overflow will flow into their lives. നിങ്ങളുടെ കവിഞ്ഞൊഴുക്ക് അവരുടെ ജീവിതത്തിലേക്ക് പകരുവാൻ തുടങ്ങും. Blessing and healing will flow into their lives. അനുഗ്രഹങ്ങളും സൗഖ്യവും അവരുടെ ജീവിതത്തിലേക്ക് വ്യാപരിക്കുവാൻ തുടങ്ങും. So Jesus told him to go deeper. അപ്പോൾ യേശു പറയുകയാണ്, ആഴത്തിലേക്ക് പോകുക. 23 years ago they told me don't go deeper. 23 വർഷങ്ങൾക്ക് മുമ്പ് അവർ എന്നോട് പറഞ്ഞു, നീ ആഴത്തിൽ പോകരുത്. They said നീ ഒരു ശാപമാണ്. അവർ എന്നോട് പറഞ്ഞു, നീ ഒരു ശാപമാണ്. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. നീ ഒരു കാലത്തും ഗുണം പിടിക്കുകയില്ല. These were some of my welcome words into the ministry. ഇതൊക്കെയായിരുന്നു ഞാൻ ശുശ്രൂഷയിൽ വന്നപ്പോഴേക്കും എന്നെ സ്വാഗതം ചെയ്യാനായിട്ട് എനിക്ക് ലഭിച്ചതായിട്ടുള്ള നല്ല വാക്കുകൾ. 23 years later. 23 വർഷങ്ങൾക്ക് ശേഷം neighbors boats are full. ഇപ്പോൾ അയൽവക്കക്കാരുടെ പടകുകൾ
പടകുകളെല്ലാം നിറഞ്ഞിരിക്കുന്നു. Families boats are full. കുടുംബത്തിലെ പലരുടെയും പടകുകൾ നിറഞ്ഞിരിക്കുന്നു. Nations are getting touched. ദേശങ്ങൾ ഇപ്പോൾ സ്പർശിക്കപ്പെടുന്നു. Now I go to the village. അപ്പോൾ ഇപ്പോൾ ഞാൻ ഗ്രാമത്തിലേക്ക് പോകുമ്പോഴേക്കും They say അവൻ ഇവിടെങ്ങും അല്ല 35,000 ഫീറ്റ് മേളിൽ പറന്നാ നടക്കുന്നു. Hallelujah. Hallelujah. Jesus will fill your boat. യേശു നിങ്ങളുടെ പടക് നിറയ്ക്കും. If you will go deeper. നിങ്ങൾ ആഴത്തിലേക്ക് പോകുവാൻ ഒരുക്കപ്പെട്ടാൽ. Simon said, "Depart from me." ശിമോൻ പത്രോസ് പറയുകയാണ് എന്നെ വിട്ടുപോകുക. Jesus is telling you, "Follow me." യേശു നിങ്ങളോട് പറയുകയാണ് എന്നെ അനുഗമിക്കുക. "Follow me," says the Lord. എന്നെ അനുഗമിക്കുക എന്ന് യേശു പറയുന്നു. And the next thing about this boat. രണ്ടാമതായിട്ട് ഈ ഒരു പടകിനെ കുറിച്ചുള്ളത് God is saying, "Don't love your boat." ദൈവം പറയുകയാണ് നിങ്ങളുടെ പടകിനെ നിങ്ങൾ സ്നേഹിക്കരുത്. The problem is once our boats get full of fish. ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ പടകിനകത്ത് ഒരു പ്രാവശ്യം പെരുത്ത മീൻകൂട്ടം ഒക്കെ കണ്ടാൽ പിന്നെ വിട്ടുപിടിക്കാൻ വലിയ പ്രയാസമാ. Because God's blessing suddenly becomes our idol. കാരണം പെട്ടെന്ന് ദൈവത്തിന്റെ അനുഗ്രഹത്തെ നമ്മൾ ആരാധിക്കുവാനും അത് നമ്മുടെ ബിംബമായി മാറുന്നു. Till people get a job. അത് വ്യക്തികൾക്ക് ജോലി കിട്ടുന്നതുവരെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പോകുന്നു, ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, രാവിലത്തെ പ്രാർത്ഥന, രാത്രിയിലത്തെ മൊത്തം പ്രാർത്ഥനയോടെ പ്രാർത്ഥന. And prayer line ഉണ്ട് പാസ്റ്ററേ, ഒരു ജോലിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോടെ. ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് പാസ്റ്ററേ എന്തോ പറയാനാ, അല്പ പ്രയാസമാ. It's not easy. The challenge with the blessing of God is that so often we fall in love with that boat. പലപ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ചുള്ള ആ വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നാം ആ പടകുമായിട്ട് സ്നേഹത്തിലാകുന്നു. In Matthew 4:18 to 22 we see that they fell in love with the boat. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ നാം കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് they had a chance to fall in love with the boat. അവർക്ക് ആ പടകുമായിട്ട് സ്നേഹിക്കാനായിട്ട് അവസരം ലഭിച്ചു. Because it just got full. കാരണം അത് നിറഞ്ഞുവല്ലോ. Neighbor's boats also got full. അപ്പോൾ അയൽവക്കക്കാരന്റെ പടകും നിറഞ്ഞു. Now you can see the neighbors telling you വിട്ടുതരം ഒന്നും കാണിക്കരുത്. ആ അപ്പോൾ ഇപ്പോ അയൽവക്കക്കാർ പറയാ നീ മണ്ടത്തരം ഒന്നും കാണിക്കരുത്. But Jesus told them follow me. എന്നാൽ യേശു പറയുകയാണ് നീ എന്നെ അനുഗമിക്കുക. When Jesus said follow me. യേശു അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ the Bible says immediately. ഉടനെ തന്നെ എന്ന വചനം എഴുതിയിരിക്കുന്നു. In verse 20 and in verse 22. 20-ഉം 22-ാമത്തെ വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു. Straight away they left their nets. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. And they followed him. അവനെ അനുഗമിച്ചു. There will come a time in your life where the Lord tells you don't love your boat. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമയം പ്രത്യേകമായി വരും അവിടെ ദൈവം നിങ്ങളോട് പറയും നിങ്ങളുടെ പടകിനെ സ്നേഹിക്കരുത്. Don't love your boat does not mean sell your boat. നിങ്ങളുടെ പടകിനെ സ്നേഹിക്കരുത് എന്ന് പറയുന്നതിന്റെ അർത്ഥം നിങ്ങളുടെ പടക് വിൽക്കണം എന്നല്ല. God will use the skill he has given in your hand for his glory. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ കരങ്ങൾ ആ താലന്തുകളെല്ലാം ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ദൈവം ഉപയോഗിക്കും. He's not asking you to sell your boat. ദൈവം നിങ്ങളുടെ പടക് വിൽക്കുവാനായിട്ട് പറഞ്ഞിട്ടില്ല. But there are times like Peter he asked him leave your boat and follow me. എന്നാൽ പത്രോസിനോട് പറഞ്ഞതുപോലെ നിന്റെ പടക് വിട്ട് നീ എന്നെ അനുഗമിക്കുക എന്ന് ദൈവം ചിലരോട് പറയും. And immediately. ഉടനെ തന്നെ. എല്ലാവരും പറഞ്ഞാട്ടെ ഉടനെ തന്നെ. ഉടനെ തന്നെ എന്ന് പറഞ്ഞാട്ടെ. എങ്ങനെ? ഉടനെ തന്നെ. എങ്ങനെ? ഉടനെ തന്നെ. ഉടനെ തന്നെ. ഉടനെ തന്നെ. Where they had a heart to immediately follow the Lord. ഉടനെ തന്നെ ദൈവത്തെ അനുഗമിക്കുവാനായിട്ട് ഒരു ഹൃദയം അവർക്കുണ്ടായി. How is your heart? എങ്ങനെയാണ് നിങ്ങളുടെ ഹൃദയം? Are you willing to immediately follow the Lord? നിങ്ങൾ ഈ കർത്താവിനെ ഉടനെ അനുഗമിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്? Are you an immediately obedient Christian? നിങ്ങൾ ഉടനെ അനുസരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണോ? You have to forgive somebody immediately forgive. നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കേണ്ട ആവശ്യമുണ്ടോ ഉടനെ ക്ഷമിച്ചാട്ടെ. God is telling you to praise him immediately praise him. കർത്താവ് പ്രാർത്ഥിക്കുവാൻ സ്തുതിക്കുവാനായിട്ട് പറയുന്നുവെങ്കിൽ ഉടനെ അവനെ സ്തുതിച്ചാട്ടെ. God is telling you to obey something immediately obey. എന്തെങ്കിലും അനുസരിക്കുവാനായിട്ട് ദൈവം പറയുന്നെങ്കിൽ ഉടനെ അനുസരിച്ചാട്ടെ. And then God brings you to another place. അതിനുശേഷം ദൈവം മറ്റൊരു സ്ഥാനത്തേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ്. First he told you that you know can I have your boat? ആദ്യം യേശു നിങ്ങളോട് ചോദിച്ചു ആ പടകൊന്ന് തരാമോ? Then he said don't love your boat. അതിനുശേഷം പറയുകയാണ് നിങ്ങളുടെ പടകിനെ സ്നേഹിക്കരുത്. Then one day when your boat gets into a swamp. എന്നാൽ അടുത്തതായിട്ട് നിങ്ങളുടെ ബോട്ട് നിങ്ങളുടെ പടക് വലിയ കലക്കത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ The Bible says in Matthew 8:23-27. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ Matthew, Mark, Luke they talk about the story so it has to be a very important story. അപ്പോൾ മത്തായി മർക്കോസ് ലൂക്കോസിന്റേതായിട്ടുള്ള സുവിശേഷങ്ങളിൽ എല്ലാം തന്നെ
തന്നെ ഈ ഒരു കാര്യം ഈ ഒരു ഭാഗം പരാമർശിച്ചിരിക്കുന്നു അതുകൊണ്ട് ഇത് പ്രധാനമായിട്ടുള്ള ഒരു കഥയായിരിക്കണം അവർ ഒരു വലിയ ഒരു കാറ്റിന്റെ അനുഭവം അവിടെ ഉണ്ട് The Bible says that Jesus got into a boat. അപ്പോൾ യേശു ആ പടകിൽ കയറി എന്ന വചനം പറയുന്നു In Matthew 4:23 when he was entering into the ship his boat his disciples followed him. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ പറയുന്നത് യേശു പടകിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ കൂടെ കയറി This is a very interesting. ഇത് വളരെ ആശ്ചര്യകരമായ ഒരു ഭാഗമാണ് Another book in Luke it says like this and Jesus now his disciples took him onto the other side appol lucas's suvisheshathil parayunnu enganeyana shishyanmar avane akkareke kondu poi ennalo because they were fishermen they knew how to take care of this boat mukkanmar aayidukonda avarku ariyam ee padag engane kaigaryam cheyanam ennalo the best thing you know is to use the gift God has given you ningalku ethom nannayittu ariyuna karyam ennu parayunnathu devam ningalku nalgiyirikkunna varangal engane upayogikkanam ennulladana Jesus was a carpenter not a fisherman yesu aanengilo tachanayirunnu thanjude mukkuvanayirunnilla but these fishermen were strong they knew the boat ennal ee mukkuvanmar aanengilo avarku ariyam ee padag engane kaigaryam cheyanam avare balavanmaraanu Jesus got into the boat yesu padagil kayari Jesus knew a storm's coming yesuvin ariyamayirunnu oru kaattu kadannu varunu he knew a storm is coming yesuvin ariyamayirunnu oru kaattu kadannu varunu when he got in the boat appol yesu padagil kayariyappol the Bible says disciples also got into the boat vachanam parayukayana shishyanmarum padagil kayari avan poi ende porayil ivellam kooda irangi at that time they're not expecting a storm aa samayathu avar oru kaattu pratheekshikkukayanu the Bible says when evening came vaigunneram aayappol you know at that time a storm comes in Jesus said let's go to the other side and they all get into that place avarellavarum aa padagilekku kayarukayanu avarellam akkareku poguvanayittu orungukayanu verse 24 says that a storm came a great storm came pinne kadalil valiya olam undayittu so much that the waves were filling the boat padag thiragalal mungumaarai what does it feel like are you in a place in life where you're feeling now the waves are filling your boat ningal ipragaramayittulla oru saajyathilano ee padaga aa ningal olangalal velam niranjirikkunna anubhavathilano mungumaarayirikkunna anubhavathilano at that time Jesus was sleeping in the boat aa samayathaanengilo yesu padagil kidannu urangukayanu but what we don't understand ennal namukku palappolum manasilakkatha karyam there in Mark's gospel 4:35 the Bible says Jesus tells them let us go to the other side Markosine suvisesham 4-aam adhyayathine 35-aamathe vaakyathil യേശു അവരോട് പറയുകയാണ് നാം അക്കരയ്ക്ക് പോകാം എന്താ കർത്താവ് പറഞ്ഞത് നാം അക്കരയ്ക്ക് പോകാം അക്കരയ്ക്ക് പോകാം കർത്താവ് he didn't tell them നമുക്ക് നടുക്ക് വരെ പോയിട്ട് അങ്ങ് മുങ്ങാം എന്ന് he didn't say that He said let's go to the other side. യേശു പറഞ്ഞത് നാം അക്കരയ്ക്ക് പോക എന്ന് തന്നെയാണ്. When Jesus says let's go to the other side he means let's go to the other side. യേശു നാം അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞാൽ യേശു അത് അർത്ഥമാക്കുന്നു നാം അക്കരെ പോവുക തന്നെ ചെയ്യും. When he said let's go to the other side he did not say there would not be a storm on the way. എന്നാൽ അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞപ്പോൾ കാറ്റും ഒന്നും ഉണ്ടാകില്ല എന്ന് യേശു പറഞ്ഞില്ല. He didn't promise you there will be no pain. യേശു ഒരിക്കലും പറഞ്ഞില്ല വേദന ഒന്നും ഉണ്ടാകില്ല എന്നുള്ളത്. He didn't promise you there will be no challenge. യേശു ഒരിക്കലും അതിൽ വെല്ലുവിളികൾ ഒന്നും ഇല്ല എന്നുള്ളത് എന്നാൽ യേശു ഒരു വാഗ്ദത്തം തന്നിരിക്കുന്നു നാം അക്കരയ്ക്ക് പോയിരിക്കും we will go on to the other side നാം അക്കരയ്ക്ക് പോകാം so they went on and they began to go into the ocean അപ്പോൾ അവർ മുന്നോട്ട് പോകുവാനായി and the boat began to be swamped by the waves അങ്ങനെ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി പടകിൽ തിര തള്ളി കയറിക്കൊണ്ട് അത് മുങ്ങുമാറായി verse 25 in Matthew 4:25 the Bible says the disciples began to feel they're going to die അപ്പോൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ പറയുന്നു ശിഷ്യന്മാർ ചിന്തിക്കുവാൻ തുടങ്ങി അവർ മരിക്കുന്നു in Luke 5 Peter is thinking I'm going to starve ലൂക്കോസിന്റെ സുവിശേഷം പറയുന്നത് ഞങ്ങൾ പട്ടിണി കിടക്കാൻ പോകുന്നു without catching fish പെരുത്ത മീൻകൂട്ടമില്ലാതെ but Matthew 4 is saying we're going to die എന്നാൽ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ പറയുന്നു ഞങ്ങൾ മരിക്കാൻ പോകുന്നു the emotions in every situation is very real ഓരോ സാഹചര്യത്തിലും ഉള്ള ആ വികാരങ്ങൾ എന്ന് പറയുന്നത് വളരെ യാഥാർത്ഥ്യമാണ് I want you to know the Bible says. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ ബൈബിൾ പ്രകാരം പറയുന്നു. Weeping lasts a night season. ആ ഈ കരച്ചിൽ എന്ന് പറയുന്നത് ഒരു രാത്രി നീണ്ടു നിന്നാലും joy comes in the morning. പ്രഭാതത്തിൽ ആനന്ദം വരുന്നു. If you're going through a night season. നിങ്ങൾ ആ ഒരു രാത്രിയുടെ അനുഭവത്തിലൂടെ കടന്നുപോകുന്നുവെങ്കിൽ I want you to know joy will come in the morning. ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രഭാതത്തിൽ ആനന്ദം നിങ്ങൾക്ക് വരും. I have not had one moment of my life till today. ആ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു സാഹചര്യം പോലും വന്നിട്ടില്ല. Where God didn't bring joy after the weeping. ആ ഒരു കരച്ചിലിന്റെ അനുഭവത്തിന് ശേഷം
ശേഷം ദൈവം ആനന്ദം തരാത്ത അനുഭവം ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. In that storm they asked him, Lord, don't you care we are going to die? അപ്പോൾ ആ ചുഴലിക്കാറ്റിന്റെ അനുഭവത്തിൽ അവർ ചോദിക്കുകയാണ്, കർത്താവേ ഞങ്ങൾ മരിക്കാൻ പോകുന്നു, നിനക്കതിൽ യാതൊരു ചിന്തയുമില്ലേ? Many times it feels like that. Why are you not answering? പലപ്പോഴും നമുക്ക് അപ്രകാരം തോന്നും, കർത്താവേ എന്തുകൊണ്ട് അവിടുന്ന് ഉത്തരം നൽകുന്നില്ല? When you feel God does not answer. നിങ്ങൾ ഇപ്രകാരം ചിന്തിക്കുമ്പോൾ ദൈവം എനിക്ക് ഉത്തരം നൽകുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ, Remember the first thing he told you. ദൈവം ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ ഓർത്താട്ടെ. Let us go to the other side. നാം അക്കരയ്ക്ക് പോകാം. Hallelujah. Hallelujah. Let us go to the other side. നാം അക്കരയ്ക്ക് പോകാം. And he was sleeping, they woke him up. അപ്പോൾ യേശു ഉറങ്ങുകയായിരുന്നു, അവർ യേശുവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. And we, in the middle of the storm he said, why are you afraid? ഈ കാറ്റിന്റെ നടുവിൽ വെച്ച് യേശു ചോദിക്കുകയാണ്, അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത്? And he rebuked the storm. അതിനുശേഷം അവൻ കാറ്റിനെ ശാസിച്ചു. In fact the Greek Bible the translate picture meaning is like this. He looks at the storm and says, യവന ഭാഷയിൽ അതിന്റെ ചിത്രീകരണം ഇങ്ങനെയാണ്, യേശു ആ കാറ്റിനെ നോക്കിക്കൊണ്ട് And that is what is translated into peace be still. Adana adinte tarjamayana ipragaram shanthamaguga ennulladinte tarjama. He looked at the storm and said, aa kaatine nokkikonde shh ennu yesu parayugiyana. And everything became calm. Angane ellam avade shanthathayayi. Kartha vitta aattana enna aadunaya nalladu. Amen. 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 Because in that there is a lesson. കാരണം ആ ആട്ടലിനകത്ത് ചില പാഠങ്ങൾ നാം പഠിക്കും. Hallelujah. Amen. Hallelujah. Amen. And he gets you to the other side. അങ്ങനെ യേശു അക്കരേക്ക് നിങ്ങളെ കൊണ്ടുപോകും. The moment the storm came. അവിടെ ആ കാറ്റ് ശാന്തമായപ്പോൾ. Bible says in verse 27 and the men looked at Jesus and were marveled at what Jesus did. ബൈബിൾ പറയുന്ന 27-ാമത്തെ വാക്യത്തിൽ എന്നാറേ ആ മനുഷ്യർ അതിശയിച്ചു. They were shocked at what Jesus said. യേശു ചെയ്തത് കണ്ട് അവർ ഞെട്ടലോടെ ആയിരുന്നു. If you are going through a storm, നിങ്ങൾ ഇന്ന് ഒരു കാറ്റിന്റെ അനുഭവത്തിലൂടെ കടന്നുപോകുന്നുവെങ്കിൽ, people are going to marvel at what God is going to do through you. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നതിനെ കണ്ട് വ്യക്തികൾ ആശ്ചര്യപ്പെടുവാൻ പോകുന്നു. Say thank you Jesus. നിങ്ങൾ പറഞ്ഞാട്ടെ, യേശുവേ നന്ദി. People will marvel at what you're doing in my life. മനുഷ്യർ അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നു അത് കണ്ട് അവർ അതിശയിക്കും. I will praise you in the meantime. ഞാൻ ഈ സമയത്തെല്ലാം ഞാൻ യേശുവിനെ സ്തുതിക്കും. I will praise you in the peace time. ഈ ശാന്തതയുടെ സമയത്ത് ഞാൻ യേശുവിനെ സ്തുതിക്കും. I will praise you in the storm. ഞാൻ ഈ കാറ്റിന്റെ അനുഭവത്തിലും ഞാൻ യേശുവിനെ സ്തുതിക്കും. And they said in Mark 4:41, who is this man that even the winds and the waves obey him? മാർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 41-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവർ വളരെ ഭയപ്പെട്ടു, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. You know what that means? അതിന്റെ അർത്ഥം എന്താ നിങ്ങൾക്കറിയാമോ? That day Jesus just showed them. ആ ദിവസം യേശു അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. They knew him but they didn't know him. അവർക്ക് യേശുവിനെ അറിയാം, എന്നാൽ യേശുവിനെ അറിയുകയില്ല. They knew him little. അവർക്ക് യേശുവിനെ അല്പം അറിയാമായിരുന്നു. They knew him as the one who can multiply fish. അവർക്ക് മീൻ പെരുക്കുവാൻ കഴിയുന്ന യേശുവിനെ അവർക്കറിയാമായിരുന്നു. They knew him as the one who could heal somebody. ആരെങ്കിലും സൗഖ്യമാക്കുവാൻ കഴിയുന്ന യേശു എന്ന രീതിയിൽ അവർക്കറിയാമായിരുന്നു. But they didn't know that the earth obeys his command. എന്നാൽ അവർക്കറിയുകയില്ലായിരുന്നു ഈ ഭൂമി മുഴുവൻ അവന്റെ വാക്കുകൾ അനുസരിക്കുന്നു എന്നുള്ള ആ സത്യം. Hallelujah. Hallelujah. The earth is his and the fullness thereof. ഈ ഭൂമിയും അതിന്റെ പൂർണ്ണതയും യേശുവിനുള്ളതാകുന്നു, ദൈവത്തിനുള്ളതാകുന്നു. Fourthly, the boat takes you home to Jesus. നാലാമതായിട്ട് ഈ പടകിൽ യേശു നിങ്ങളോടൊപ്പം ഭവനത്തിലേക്ക് വരുന്നു. In Matthew's Gospel 9:1-8. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 1-8 വരെയുള്ള വാക്യങ്ങളിൽ Jesus gets on a boat and he goes to the other side. യേശു ഒരു പടകിൽ കയറി ഇക്കരയ്ക്ക് നിന്ന് സ്വന്തം പട്ടണത്തിലെത്തി. And there somebody brought a paralytic to Jesus. അവിടെ ഒരു പക്ഷവാതക്കാരനെ ഒരു യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. And when they brought this paralytic to Jesus, ഈ പക്ഷവാതക്കാരനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ Jesus looked at him and said, your sins are forgiven. യേശു അവനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. When the theologians heard his theology, അപ്പോൾ ദൈവശാസ്ത്രജ്ഞന്മാർ ഇത് കേട്ടപ്പോൾ they got upset with his theology. അവർക്ക് ഈ ദൈവശാസ്ത്രത്തെ സംബന്ധിച്ച് അവർക്ക് ഒരു നീരസമുണ്ടായി. They said he is a blasphemer. ഓ, ഇവൻ പറയുന്നത് തെറ്റാണല്ലോ എന്ന് അവൻ പറയാൻ തുടങ്ങി. That's the problem. You go back to your hometown, they will call you blasphemer. അപ്പോൾ സ്വന്തം നാട്ടിൽ എത്തുമ്പോഴേക്കും അവർ ഇവൻ ദൈവദൂഷകനാണെന്ന് പറയാൻ തുടങ്ങി. സഭ വിട്ടു പോയാൻ, കൂട്ടം വിട്ടു പോയാൻ, they'll call you all kinds of names. അങ്ങനെ പല രീതിയിലുള്ള പേരുകളും ആൾക്കാർ വിളിക്കുവാൻ തുടങ്ങും. ഇറങ്ങിയേക്കുന്നു കുറെ ബോണഗേൻകാര്. They'll call you all kinds of names. പല പേരുകളും ആൾക്കാർ നിങ്ങളെ വിളിക്കുമായിരിക്കും. It didn't start now, it started in Jesus' time. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, യേശുവിന്റെ കാലം തൊട്ടേ തുടങ്ങിയതാ. They're telling you, ദാ അവന്റെ ഓരോ പടിപ്പീര് കൂട്ടം വിട്ട് ഇറങ്ങിയേക്കുന്നു കുറെ എണ്ണം.
And this happened with Jesus. ഇതു യേശുവിനെ സംബന്ധിച്ച് നടന്ന കാര്യമാണ്. And it will happen with you. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും നടക്കും. That's not the time to shy back. അത് ഒരിക്കലും നാണിച്ചു നിൽക്കേണ്ട സമയമല്ല. Jesus looked at them and said. ആ യേശു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. You're ridiculing me. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത്? He commands the healing upon that body. ആ സമയത്ത് അവിടെ സൗഖ്യം പ്രഖ്യാപിക്കുകയാണ്. And that person got healed. അങ്ങനെ ആ വ്യക്തിക്ക് സൗഖ്യമാവുകയാണ്. When I came into full time ministry. ഞാൻ പൂർണ്ണ സമയ സുവിശേഷ വേലയിലേക്ക് വന്നപ്പോൾ. In my village my rating was an all time low. എന്റെ ഗ്രാമത്തിൽ എന്റെ റേറ്റിംഗ് വളരെ മോശമായിരുന്നു. So my father's best friend's son, he had his right hand was paralyzed. എന്റെ പിതാവിന്റെ സുഹൃത്തിന്റെ മകൻ അവന്റെ വലതുകൈ തളർന്നിരിക്കുകയായിരുന്നു. So we brought him to the city and we took him to the best neurologist in the city. We got him all checked up and he wasn't getting healed. അപ്പം ഈ പട്ടണത്തിൽ കൊണ്ടുവന്ന ഏറ്റവും നല്ല ന്യൂറോളജിസ്റ്റിനെ അടുത്ത് കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്തു എന്നാൽ തനിക്ക് സൗഖ്യം ലഭിക്കുന്നില്ല. They went back home. അവർ വീട്ടിൽ തിരിച്ചു പോയി. Weeks or months went by and his hand was still paralyzed. അപ്പം വർഷങ്ങളും മാസങ്ങൾ കടന്നുപോയപ്പോൾ അവന്റെ കൈ ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. He was a young boy, 13-14 years old at that time. അവൻ ഒരു ചെറുപ്പക്കാരൻ, അവനൊരു യുവാവാണ്, 13-14 വയസ്സുള്ളവൻ. And so one day I tell my dad, you're just hearing that I'm preaching, why don't you come and see what your son is doing? അപ്പം ഞാൻ ഒരു ദിവസം എന്റെ പപ്പയോട് പറയുകയാണ്, പപ്പ കേൾക്കുകയല്ലേ, അതായത് ഞാൻ പ്രസംഗിക്കുന്നൊക്കെ വന്ന് കണ്ടാട്ടെ മകൻ എന്താ ചെയ്യുന്നത്. So one day I was preaching in a Bible school in Tiruvalla. അപ്പം ഒരു ദിവസം ഞാൻ തിരുവല്ലയിലുള്ള ബൈബിൾ സ്കൂളിൽ ഞാൻ പ്രസംഗിക്കുകയാണ്. It was a missions conference. അതൊരു മിഷൻസ് കോൺഫറൻസ് ആയിരുന്നു. So I told my dad, come and see what your son is doing. അപ്പം ഞാൻ എന്റെ പപ്പയോട് പറഞ്ഞു, മകൻ എന്താ ചെയ്യുന്നത് വന്ന് കണ്ടാട്ടെ. While I was preaching, അപ്പോൾ ഞാൻ പ്രസംഗിക്കുമ്പോൾ, from the back I'm seeing 2-3 cars driving into the back of the auditorium. പുറകിൽ നിന്ന് 2-3 കാർ ഇങ്ങനെ ആ ഓഡിറ്റോറിയത്തിലേക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ വരുന്നത് ഇങ്ങനെ കാണുന്നു. Doors are opening, father, mothers coming out, mothers, sisters, family is there, my father's best friend's family, മൂന്ന് വണ്ടി നിറച്ച ആള്. അപ്പോൾ മൂന്ന് വണ്ടി നിറച്ച ബന്ധുക്കൾ എല്ലാം ഇങ്ങനെ വന്നിരിക്കുകയാണ്. They came to see what this fellow is up to. അപ്പോൾ എന്തോ ഇവൻ ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. And that day I was preaching at a missions conference. അപ്പോൾ ഞാൻ അന്നാണെങ്കിലും മിഷൻസ് കോൺഫറൻസിൽ പ്രസംഗിക്കുകയാണ്. I preached the gospel. I said, let's serve God with all our heart. ഞാനപ്പം വളരെ ശക്തമായിട്ട് യേശുവിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് അനേകർ യേശുവിനെ സ്വീകരിക്കുവാനായിട്ട് മുന്നോട്ട് വന്നു. The Holy Spirit spoke to me. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, Before you close, നീ നിർത്തുന്നതിന് മുമ്പാകെ pray for healing right now. സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുക. I said, Lord, I just finished that last prayer. അപ്പം ഞാൻ കർത്താവിനോട്, കർത്താവേ, അവസാനത്തെ പ്രാർത്ഥന ഞാൻ കഴിഞ്ഞല്ലോ. The Lord said, pray for healing. കർത്താവ് പറഞ്ഞു, സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. Standing there, I rebuked the sickness. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഞാൻ രോഗത്തെ ഞാൻ ശാസിച്ചു. I said, in Jesus name be healed. ഞാൻ പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവുക. And I there wasn't much time, I just left. അവിടെ അധികം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോയി. Came down from the stage. ഞാൻ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് വന്നു. And I came back to Trivandrum. ഞാൻ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്നു. I went back to the hometown. അവരെല്ലാവരും അവരുടെ ഭവനത്തിലേക്ക് പോയി. Next morning I get a phone call. അടുത്ത ദിവസം രാവിലെ എനിക്ക് ഒരു കോൾ ലഭിക്കുകയാണ്. My father is on the phone. എന്റെ പിതാവ് കോളിലാണ്. He says, you know what happened? പിതാവ് പറയുന്നു, നിനക്ക് അറിയാമോ എന്ത് സംഭവിച്ചു? Last night. കഴിഞ്ഞ ദിവസം രാത്രി. The power of God came on that boy. ദൈവശക്തി ആ മകന്റെ മേൽ വന്നു. His paralyzed hand became fully healed. അവന്റെ ആ തളർന്നിരിക്കുന്ന കൈ പൂർണ്ണമായിട്ടും സൗഖ്യമായി. Hallelujah. Hallelujah. Today he is a nurse practitioner in Dallas. ഇന്ന് താൻ ഡാലസിലെ ഒരു നഴ്സ് ആയിട്ട് താൻ ജോലി ചെയ്യുന്നു. The power of God came upon him. ദൈവത്തിന്റെ ശക്തി തന്റെ മേൽ വന്നു. When the boat takes you home. അപ്പോൾ ആ പടക് നിങ്ങളെ ഭവനത്തിൽ കൊണ്ടുപോകുമ്പോൾ, don't be worried about what those ridiculing people are saying. ആ ദോഷം നിരൂപിക്കുന്ന ആൾക്കാർ എന്തു പറയും നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ഭയപ്പെടരുത്. If Jesus is in the boat. യേശു പടകിൽ ഉണ്ടെങ്കിൽ, shut your ears to the ridicule. അവർ പറയുന്ന ദോഷം നിങ്ങൾ കേൾക്കാതെ നിങ്ങളുടെ കാത് അടച്ചു വെക്കുക. Set your eyes on the Savior. എന്നാൽ നിങ്ങളുടെ കണ്ണുകളാണെങ്കിലോ യേശുവിൽ ഉറപ്പിച്ചു നിൽക്കുക. Your miracle is on the way. നിങ്ങളുടെ അത്ഭുതം വന്നുകൊണ്ടിരിക്കുന്നു. Hallelujah. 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 Fifthly, അഞ്ചാമതായിട്ട്, your boat will sometimes take you to a desolate place. ചിലപ്പോൾ ഈ പടക് ഒരു നിർജ്ജന പ്രദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും. Your boat in Matthew's Gospel chapter 9. മത്തായിയുടെ സുവിശേഷം in Matthew's Gospel chapter 14. 14ാം അധ്യായം verse 13 to 21. 13 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ the Bible says, വചനം പറയുന്നു, after John the Baptist was beheaded. യോഹന്നാൻ സ്നാപകൻ വധിക്കപ്പെട്ടതിനു ശേഷം, this was a very painful moment in verse 10, Matthew 14:10. പത്താമത്തെ വാക്യത്തിൽ അപ്രകാരം പറഞ്ഞു, ശിരഛേദം ചെയ്തതിനു ശേഷം, John the Baptist was beheaded. യോഹന്നാൻ സ്നാപകനെ ശിരഛേദം ചെയ്തതിനു ശേഷം, Jesus was bleeding in his heart. യേശു തന്റെ ഹൃദയത്തിൽ ഏറ്റവും വിഷമിച്ചു. Some of you have those kind of broken moments. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലർക്ക് അതുപോലത്തെയുള്ള അനുഭവങ്ങളുണ്ട്. The one you loved has died. നിങ്ങൾ സ്നേഹിച്ചിരിക്കുന്ന ചില വ്യക്തികൾ കടന്നു പോയിരിക്കുന്നു. The things you cared about have gone. നിങ്ങൾ വലുതായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. Jesus, who put the high priest boy's, the man's servant's ear back, did not put John the Baptist's head back. യേശു ആണെങ്കിലോ ആ കാത് തിരിച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള ആ അത്ഭുതത്തിന് ശേഷം
യോഹന്നാൻ സ്നാപകന്റെ തല ചേർത്ത് വെച്ചില്ല. Which means sometimes God will do a miracle. ചില സമയത്ത് ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യും. And other times God will just let it pass. എന്നാൽ മറ്റു ചില സമയങ്ങളാണെങ്കിലോ ചില കാര്യങ്ങൾ ദൈവം കടന്നു പോകുവാനായിട്ട് അനുവദിക്കും. Jesus was heartbroken. യേശു ഏറ്റവും ഹൃദയത്തിൽ വിഷമിച്ചു. Verse 13 it says and he withdrew from that place. പതിമൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ് നിർജ്ജനമായ ഒരു സ്ഥലത്തേക്ക് വേറിട്ട് വാങ്ങിപ്പോയി. In deep moments of pain. വേദനയുടെ വലിയ അനുഭവങ്ങളിൽ many times we want to withdraw from the Lord. പല സമയത്തും നമുക്ക് കർത്താവിൽ നിന്ന് മാറി പോകണമെന്ന ആഗ്രഹം withdraw from people. വ്യക്തികളിൽ നിന്ന് മാറി പോകണമെന്ന we want to withdraw from ministry. നമുക്ക് ശുശ്രൂഷയിൽ നിന്ന് മാറി പോകണം in 2003 2003 I was going through a very painful situation in leadership. നേതൃത്വത്തിൽ വലിയ ഒരു വേദനയുടെ അനുഭവത്തിലൂടെ ഞാൻ കടന്നുപോവുകയാണ് I told the Lord enough Lord. ഞാൻ കർത്താവിനോട് പറഞ്ഞു കർത്താവേ മതി I don't want this anymore. എനിക്ക് ഈ ശുശ്രൂഷ ഒന്നും ഇനി വേണ്ട I am tired of the ministry. ഞാൻ ശുശ്രൂഷ കൊണ്ട് തളർന്നിരിക്കുന്നു I am done with the ministry എനിക്ക് ശുശ്രൂഷയൊക്കെ മടുത്തു that is the time അതായിരുന്നു the holy spirit begins to deal with your heart പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയവുമായിട്ട് ഇടപെടുന്ന സമയം you haven't suffered until the last നിങ്ങൾ അവസാനം വരെ സഹിച്ചു നിന്നിട്ടില്ല the bible says patiently stand till the end വചനം പറയുകയാണ് സഹിഷ്ണുതയോട് കൂടി അവസാനം വരെ ചെറുത്തു നിൽക്കുക when this lonely moment in jesus life അപ്പോൾ യേശുവിന്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു സാഹചര്യം വന്നപ്പോൾ whole lot of people come for healing ഒരുപാട് വ്യക്തികൾ സൗഖ്യത്തിനായിട്ട് വരുന്നു the bible says and jesus was moved with compassion യേശുക്രിസ്തു ആണെങ്കിലോ യേശുക്രിസ്തുവിന്റെ ഹൃദയം അനുകമ്പയാൽ നിറഞ്ഞു when your heart is broken നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുമ്പോൾ are you moved with compassion നിങ്ങൾക്ക് അനുകമ്പ തോന്നാറുണ്ടോ or do you leave the ministry അതോ നിങ്ങൾ ശുശ്രൂഷ വിട്ടു പോകും many of us അങ്ങ് തിന്നാൻ തുടങ്ങും പല വ്യക്തികളാണെങ്കിലും കൂടുതലായിട്ട് ആഹാരം കഴിക്കാൻ സങ്കടം അങ്ങ് മാറട്ടെ ഇരിക്കട്ടെ വിഷമം മാറാനാണ് many people they say എന്നാ ചെന്ന ഒരു സിനിമ അങ്ങ് കണ്ടേക്കാം ചില വ്യക്തികളാണെങ്കിൽ ഒരു പടം കാണാൻ പോകും you know many people they go out and do all kinds of crazy things പല വ്യക്തികളും പല പല വ്യത്യസ്തമായുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകും Jesus in his loneliest moment എന്നാൽ യേശു ആണെങ്കിൽ തന്റെ ഇതുപോലെയുള്ള ഏകാന്തതയുടെ സമയത്ത് the person who was a voice for him തനിക്ക് വേണ്ടി ശബ്ദമായിരുന്ന ഒരു വ്യക്തി when he passed away താൻ കടന്നുപോയപ്പോൾ Jesus saw the crowds that were coming യേശു തന്റെ അടുക്കലേക്ക് വരുന്ന പുരുഷാരത്തെ കണ്ടിട്ട് he was moved with compassion യേശു വീണ്ടും അനുകമ്പയാൽ നിറഞ്ഞു he told himself യേശു തന്നോട് തന്നെ പറയുകയാണ് for this purpose ഈ ഒരു സമയത്തിനായി I have come to this hour ഇതുപോലെ ഒരു പദ്ധതിക്കായി ഞാൻ ഈ നാഴികയിൽ വന്നിരിക്കുന്നു this is why I am alive ഇതുകൊണ്ടാണ് ഞാൻ ജീവനോടെ ആയിരിക്കുന്നത് this is why I am here ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത് I will not let this moment pass ഞാൻ ഈ സമയം കടന്നുപോകാൻ അനുവദിക്കുകയില്ല he took the bread and he blessed it and multiplied it അങ്ങനെ ആ ഒരു അപ്പം എടുത്ത് അതിനെ നുറുക്കി അതിനെ പെരുക്കുകയും ചെയ്തു 5000 people were fed അങ്ങനെ 5000 പേർ പോഷിക്കപ്പെട്ടു 12 baskets were collected 12 കുട്ടകൾ ശേഷിച്ചു they all were satisfied അവരെല്ലാവരും തൃന്ന് തൃപ്തരായി they all were satisfied അവരെല്ലാവരും തൃന്ന് തൃപ്തരായി and finally he fulfilled the will of god അങ്ങനെ അവസാന അങ്ങനെ ദൈവം ആ ദൈവത്തിന്റെ ഹിതം നിവർത്തിയായി the sixth and final thing I want to talk about today അവസാനമായിട്ട് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം god wants to tell you ആ ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് he comes to your boat യേശു നിങ്ങളുടെ പടകിലേക്ക് കയറി വരുമ്പോൾ he will ask you to step out of your boat യേശു നിങ്ങളോട് പറയും ആ പടകിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരിക step out of your boat നിങ്ങളുടെ പടകിൽ നിന്ന് പുറത്തേക്ക് ചുവടെടുത്തു Matthew's gospel 14:22-23 മത്തായിയുടെ സുവിശേഷം 14 അധ്യായത്തിന്റെ 22 മുതലുള്ള വാക്യങ്ങൾ the bible says straight after they collected 12 baskets full ഈ 12 കുട്ടകൾ ശേഷിച്ചിരിക്കുന്നതായുള്ള ഭക്ഷണമെല്ലാം അവർ ശേഖരിച്ചതിനു ശേഷം Jesus told the disciples നിങ്ങൾ എല്ലാം പടകിൽ കയറി നിങ്ങൾ അപ്പുറത്തോട്ട് അങ്ങ് പോകൂ ഞാൻ അങ്ങ് വന്നേക്കാം അപ്പം യേശു ശിഷ്യരോട് പറയുകയാണ് ഞാൻ വന്നേക്കാം നിങ്ങൾ അങ്ങ് പോയിക്കോ you guys go I'll come ഞാൻ വന്നേക്കാം എന്ന് പറയുന്നു I'm imagining those 12 baskets full of bread is with them അപ്പോൾ ആ 12 കുട്ട ആ ഭക്ഷണം എല്ലാം അവരുടെ കൂടെയാണ് കാരണം യോഗം കഴിഞ്ഞ ശുശ്രൂഷന്മാരെ കിട്ടിയതൊക്കെ മേടിച്ചുകൊണ്ട് ഒരു പോവാണ് ചെന്ന് they are blessed they are happy with the bread അവർ ഏറ്റവും സന്തോഷത്തോടെ അതുകൊണ്ട് പോവുകയാണ് and went and the bible says Jesus stayed back to say bye bye to the multitudes ah seri ella kittiyallo appo ningal pokku ningal sugaanallo ella ningal pokku Jesus stayed back as an usher appo vajanam parayukayana or usherne pole avan purusharathe paranjayichittu ennu parayunga no Jesus did ushering didn't you appo ningal arinjilla Yesu ushering cheythu ennulla kaaryam he is the king of our host team appo Yesu aanu nammude host team inde rajavu he is seeing everybody off hallelujah Yesu ellarum paranjayikkukayana and he sent the disciples ahead appo shishanmare nerthe aayichu vittu adinathu undayirunna or plan അവിടെയും ഒരു പദ്ധതി ഉണ്ടായിരുന്നു and he sent them away അവരെ പറഞ്ഞു വിട്ടിട്ട് ഇവര് തുഴഞ്ഞു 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 രാത്രി മുഴുവൻ തുഴയാണ് അപ്പം ഈ കിട്ടിയ അപ്പം വെച്ച് കേറി തുഴച്ചിലോടെ തുഴച്ചിലാണ് കിട്ടിയ ബോണസ് വെച്ച് കിട്ടിയ ശമ്പളം വെച്ച് കിട്ടിയ അനുഗ്രഹം വെച്ച് കേറി തുഴച്ചിലോടെ തുഴച്ചില നാട്ടിലെ തുഴച്ചിൽ പോകാൻ കഴിഞ്ഞിട്ട് ദുബായിൽ ചെന്ന് തുഴയുന്നു ദുബായിലെ തുഴച്ചിൽ കഴിഞ്ഞാട്ട് തുഴച്ചിൽ എന്ന് പറഞ്ഞാൽ തുലച്ചില് എന്ന് വെച്ചാൽ
അവിടുത്തെയും കഴിഞ്ഞ് യൂറോപ്പിലെ തുഴച്ചിൽ, അവിടുത്തെ കഴിഞ്ഞ് അമേരിക്കയിലെ തുഴച്ചിൽ, പോകുന്ന വഴിക്ക് കർത്താവ് 12 കൊട്ടം നിറച്ച് തന്ന കർത്താവ്. അവിടെ ചെന്നിട്ട് പിന്നെ പാസ്റ്ററിനെ കാണുമ്പോൾ, പാസ്റ്ററെ പാസ്റ്ററിനറിയോ കൊട്ട മാത്രമേ ഉള്ളൂ, പ്രാർത്ഥിച്ചോണേ. കർത്താവ് പറഞ്ഞു, ഇമാർക്ക് 12 കോട്ടയും കൊടുത്താൽ വിട്ടേക്കാം. They went the other side. അവർ അങ്ങനെ അക്കരയ്ക്ക് പോയി. And they got caught in a storm. അവർ ഒരു കാറ്റിൽ അകപ്പെട്ടു. When they got caught in a storm. അവർ കാറ്റിൽ അകപ്പെട്ടപ്പോൾ, The Bible says Jesus had gone alone to pray. യേശു പ്രാർത്ഥിപ്പാനായി ഏകനായി പോയി. I think he was praying on the mountain. യേശു മലമുകളിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ ഒന്ന് വീശിയേ. അവന്മാർ വളരെ സമാധാനമായിട്ട് അങ്ങോട്ട് പോകുന്നത്, ഒന്ന് തട്ടിയേ അവരുടെ കപ്പൽ. കാരണം എന്തുവാ, 12 കൊട്ട കയറിയപ്പോ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു. അപ്പൊ കർത്താവ് ഒന്ന് ആട്ടുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കും കർത്താവ് എന്താ ഈ പ്രയാസങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ, ഒന്ന് പ്രാർത്ഥിക്കാനാ. ആമേൻ. ഇങ്ങനെ ആട്ടുമ്പം കുഞ്ഞിന്റെ കരച്ചിൽ നിൽക്കും, കർത്താവ് ഒന്ന് ആട്ടുമ്പം നമ്മുടെ കരച്ചിൽ നിൽക്കും. നമ്മൾ ആക്ച്വലി ദൈവത്തെ We begin to call unto the Lord. നമ്മൾ ദൈവത്തെ വിളിക്കുവാനായിട്ട് തുടങ്ങും. After he finished praying, യേശു പ്രാർത്ഥിച്ചതിനു ശേഷം, the Bible says he walked on the water. യേശു വെള്ളത്തിന്മേൽ നടന്നു. He didn't need a boat. യേശുവിന് പടക് ആവശ്യമില്ല. He didn't need anybody. യേശുവിന് ആരും ആവശ്യമില്ല. It was 3 o'clock in the morning. അത് വെളുപ്പിനെ 3 മണിയുടെ സമയമാണ്. വെളുപ്പിനെ 3 മണി ജോലി ചെയ്യുക, തുഴച്ചിലോടെ പ്രോജക്റ്റ് തീർക്കാനുണ്ട്, ഞാൻ ജോലി തീർക്കാനുണ്ട്. ഞാൻ എൻ്റെ കാര്യം ആലോചിക്കുക, ഇന്നലെ രാത്രി 3 മണിക്ക് ഞാനിരുന്ന് പ്രോജക്റ്റ് തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു, തുഴച്ചിലോടെ തുഴച്ചില്ല. But Jesus came at 3 in the morning. എന്നാൽ യേശു വെളുപ്പിനെ 3-ന് വന്നു. Peter looked at them, they saw he's a ghost. അപ്പോൾ അവരെ ഭൂതം എന്ന് അവർ പേടിച്ച് നിലവിളിച്ചു. So afraid. അവർ ഭയപ്പെട്ടു. Jesus said. ഉടനെ യേശു അവരോട്, Don't be afraid. ധൈര്യപ്പെടുവിൻ. It is I. ഞാൻ ആകുന്നു. It is I. ഞാൻ ആകുന്നു. You know, in your moments God wants to tell you, Don't be afraid. നിങ്ങളുടേതായിട്ടുള്ള അപ്രകാരമുള്ള സാഹചര്യങ്ങളിൽ ദൈവം പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് ഞാൻ ആകും, നിങ്ങൾ ഭയപ്പെടരുത്. 3 o'clock. വെളുപ്പിനെ 3 മണിക്ക്. In the middle of the night. ഈ അർദ്ധരാത്രി സമയത്ത്. When all your kotta is in your boat. നിങ്ങളുടെ ആ കുട്ടകളെല്ലാം ആ പടകിലായിരിക്കുമ്പോൾ, that night you can lose everything. ആ രാത്രി നിങ്ങൾക്കെല്ലാം നഷ്ടമാകുന്ന സാഹചര്യം. You are in a moment you can lose everything you had. നിങ്ങൾക്കുള്ളതെല്ലാം നഷ്ടമാകും എന്ന് ചിന്തിക്കുന്ന ആ സമയം, Jesus says don't be afraid. യേശു പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടരുത്. It is I. ഞാൻ ആകുന്നു. I am there with you. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. Peter said if it is you. പത്രോസ് പറയുകയാണ്, ഇത് അവിടെ നിന്നാകുന്നുവെങ്കിൽ, then let me come to you. അങ്ങനെയെങ്കിൽ ഞാൻ അങ്ങോട്ട് വരട്ടെ. Let me come unto you. ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് പറയുകയാണ്. Jesus said come. യേശു പറയുകയാണ് വരിക. Peter jumped into the water. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി. He began to walk on the water. താൻ വെള്ളത്തിന്മേൽ നടക്കുവാൻ തുടങ്ങി. His desire to encounter Jesus. യേശുവിനെ കൂടി കാണുവാൻ തക്കവണ്ണം, ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുവാൻ തക്കവണ്ണമുള്ള തന്റെ ആഗ്രഹം. 3 in the morning he wanted to meet Jesus. വെളുപ്പിനെ 3 മണിക്ക് തനിക്ക് യേശുവിനെ കാണുവാൻ ആഗ്രഹമുണ്ടായി. I want you to know, get ready for your encounter with. ഞാൻ നിങ്ങളോട് ഇന്ന് പ്രത്യേകമായി പറയട്ടെ, നിങ്ങളും യേശുവുമായിട്ടുള്ള ആ കൂടിക്കാഴ്ചയ്ക്കായിട്ട് നിങ്ങൾ ഒരുങ്ങുക. If you have a storm. നിങ്ങൾക്ക് കാറ്റിന്റെ അനുഭവം ഉണ്ടെങ്കിൽ, your encounter is coming. നിങ്ങളുടേതായിട്ടുള്ള ആ കൂടിക്കാഴ്ചയുടെ സമയമായിരിക്കുന്നു. Your storm will bring a new revelation. നിങ്ങളുടെ ആ കാറ്റിന്റെ അനുഭവം നിങ്ങൾക്ക് പുതിയ ചില വെളിപ്പാടുകൾ നൽകും. And when he saw the winds. അങ്ങനെ ആ കാറ്റ് അവർ കണ്ടപ്പോൾ, Peter began to sink. പത്രോസ് മുങ്ങുവാൻ തുടങ്ങി. He cried out to the Lord. വീണ്ടും കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. God held him by the hand. കർത്താവ് കൈ നീട്ടി അവനെ പിടിച്ചു. Brought him back into the boat. തിരിച്ച് വീണ്ടും പടകിലേക്ക് കയറ്റി. The Bible says. വചനം പറയുന്നു. 3 o'clock in the morning. വെളുപ്പിനെ 3 മണിക്ക്. Everybody worshiped him. എല്ലാവരും ദൈവത്തെ നമസ്കരിച്ചു. Every eye closed in the presence of